ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികമായിട്ട് ഉപയോഗിക്കുന്നില്ല ആരും. പക്ഷേ തമിഴ്നാട്ടുകാർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. തമിഴ്നാട്ടിൽ ഇത്രയും ചൂടുള്ള ഏരിയ ആയിട്ട് പോലും അവർ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ശരീരത്തിൻ്റെ ചൂട് ഒരു പരിധി വരെ കുറയ്ക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അവർ പറയുന്ന മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ പോക്സ് കുറയ്ക്കുക, അതായത് സോറിയാസിസ്, അതുപോലത്തുള്ള നമ്മുടെ ത്വക്കിൽ വരുന്ന രോഗങ്ങൾ, ഉഷ്ണസംബന്ധമായിട്ട് വരുന്ന രോഗങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് ഇതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് അവരെ സഹായിക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഫൈബറിൻ്റെ കണ്ടന്റ് നല്ലപോലെ അടങ്ങിയിട്ട് ഒരു സാധനമാണിത്. വൈറ്റമിൻസ്, മൾട്ടി വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ട് ഒരു സൂപ്പർ ഫുഡാണ്. നമ്മുടെ ഉമിനീരിനെ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഉഷ്ണരോഗങ്ങൾ തടയാനായിട്ട് അത് സഹായിക്കുന്നു. അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. അതുപോലെ തന്നെ പ്രോട്ടീൻസ്, മിനറൽസ് തുടങ്ങിയ എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് ഫൈബറിൻ്റെ കണ്ടന്റ്. അതുപോലെ തന്നെ മെയിനായിട്ട് ഇതിനകത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഷുഗർ രോഗികൾക്ക് ഇത് കഴിക്കാം. നമ്മുടെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഇത് കഴിക്കുന്നത് മൂലം ഇതൊക്കെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ഈ തമിഴ്നാട് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സാധനമാണ് ഈ കൈവണ്ടിയിൽ, ചെറിയ കൈവണ്ടികളിൽ ഈ മൺകലത്തിനകത്ത് ഒരു നിറച്ച് വെച്ചിട്ടുണ്ടോ ഈ സാധനം. അപ്പോൾ അതെന്താ അതിൻ്റെ റെസിപ്പി എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു സാധനമാണ്. നമ്മൾ ഈ ഓട്സൊക്കെ ഫൈബർ കൂടുതലാണെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടമാനം വിലയ്ക്ക് മേടിച്ച് കഴിക്കാറുണ്ട്. ഇത് വെറും കിലോയ്ക്ക് 35 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ കമ്പ് എന്ന് പറയുന്ന സാധനം. കമ്പ്, ബജ്ര എന്ന് നമ്മുടെ നാട്ടിൽ പറയും. അതുപോലെ തന്നെ പേൾ മില്ലറ്റുകളെല്ലാം നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ്. കൊച്ചുകുട്ടികൾക്ക് വരെ കൊടുക്കാം. നമ്മുടെ റാഗി, അതുപോലെ തന്നെ തിന, അതുപോലെ സാധനങ്ങളൊക്കെ നമ്മൾ മണിച്ചോളം ഇതൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ ഗണത്തിൽപ്പെട്ട തന്നെയാണ് ഈ കമ്പ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കണം നോക്കാം. കുട്ടികളൊക്കെ ആണെങ്കിൽ മലബന്ധം അതുപോലെ തന്നെ അതുണ്ടാവില്ല, മോഷണമൊക്കെ കറക്റ്റായിട്ട് പോകും. മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതൊന്നും നമ്മൾ ഉപയോഗിക്കണില്ല. നമ്മൾ കടകളിലൊന്നും ചോദിക്കുമ്പോൾ കിട്ടുന്ന പോലും ഇല്ല സാധനം. കോഴികളൊക്കെ കൊടുക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിൽ അത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കഴിക്കും. അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊത്തുകോഴികൾ. അവിടെ വലിയ നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള കൊത്തുകോഴികളുണ്ട്. ഈ കൊത്തുകോഴികൾക്ക് അവരെ കോഴിപ്പോരിന് വിടുന്നതിന് മുമ്പ് അവരുടെ കൊത്തുകോഴിക്ക് ശരീരം ബലം വെക്കാനായിട്ട് അവർ കൊടുക്കുന്ന ഒരു സാധനമാണ് കമ്പ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കോളൂ. അത്ര ശരീരത്തിന് ബലവും നമ്മുടെ മസിലിന് ഉറപ്പും തരുന്നൊരു സാധനമാണിത്. അപ്പോൾ നമ്മളെല്ലാവരും ഇത് കഴിക്കണമെന്ന് മാത്രമേ ഞാൻ പറയണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇരിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പ് എന്ന് പറയുന്നത്. എല്ലാവരും മിക്കവരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് നമുക്ക് കണ്ടറിയാം. തിനയുടെ കുറച്ചും കൂടെ വലിപ്പം കൂടിയൊരു ചെറുധാന്യം എന്നൊക്കെ പറയാം. അപ്പോൾ ഇതാണിത്. ഇത് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഇതിനകത്തേക്ക് തിന എടുത്തിട്ട് ഇത് കമ്പെടുത്തിട്ട് അതൊന്ന് കഴുകി വാരിയെടുക്കണം. അപ്പോൾ നല്ലപോലെ വാഷ് ചെയ്ത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇതിനെ നമുക്കൊന്ന് കുതിരാൻ വെക്കണം. അപ്പം നമ്മളത് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. കുതിരില്ല, പക്ഷെ വെള്ളത്തിലിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് വെള്ളത്തിലിട്ടു. ഇനി അടുത്തെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. പൊടിക്കാൻ പാടില്ല, ഒന്ന് ചതച്ച് നമ്മളൊന്ന് ഒരു 2-3 പ്രാവശ്യം ഒന്ന് കറക്കി എടുക്കുക. അപ്പോൾ ഒരു മിനിമം ഒരു ചതഞ്ഞ് ഒന്ന് പൊട്ടി കിട്ടും. അത് ചെയ്തിട്ട് അടുത്തത്. അപ്പം നമ്മളിത് ഒന്ന് ചതച്ചെന്ന് വെച്ചാൽ ഒരുപാട് പൊടിക്കാതെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് കറക്കി എടുത്താണ്. അപ്പോൾ ഏകദേശം ഒരു പൊടിഞ്ഞ പോലെ ആയിട്ടുണ്ട്. പൊടിഞ്ഞിട്ടില്ല, ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം നമ്മളിത് ഒന്ന് ചതച്ചെന്ന് വെച്ചാൽ ഒരുപാട് പൊടിക്കാതെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് കറക്കി എടുത്താണ്. അപ്പോൾ ഏകദേശം ഒരു പൊടിഞ്ഞ പോലെ ആയിട്ടുണ്ട്. പൊടിഞ്ഞിട്ടില്ല, ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം.
അതിനുള്ള നമ്മളിത് ഉണ്ടാക്കുന്നത് ഒരു മൺകലത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ എന്തോരമാണോ കമ്പ് എടുക്കുന്നത് അതിൻ്റെ 3 ഇരട്ടി വെള്ളം നമ്മൾ ഒഴിച്ച് ആദ്യമേ തന്നെ തിളപ്പിക്കുക. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമാണ് കമ്പിടാൻ പാടുള്ളൂ. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം തിളച്ചോ നോക്കാം. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ തീനെ ഒന്ന് കുറച്ചിട്ട് നമുക്ക് കമ്പിട്ട് കൊടുക്കാം അതിനകത്തേക്ക്. നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അടി പിടിച്ചു പോരുത്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലേശം ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ഉപ്പ് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഈ തമിഴ്നാട് ഭാഗത്തൊക്കെ ഇതിന് കമ്പ് കൂളെന്ന് പറയുക. കമ്പ് കൂളെന്ന് പറഞ്ഞാൽ കുറുക്കെന്നാണ്. അപ്പോൾ ഒരു കുറുക്ക് ഭാഗമാണ് ഇതിൻ്റെ ഒരു ഭാഗം. അപ്പോൾ അത് ആക്കിയെടുക്കണം. അത് ആക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം അതിനൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടി പിടിക്കാതെ ഇളക്കി ആ ഒരു കുറുക്കിൻ്റെ ഭാഗത്തിലേക്ക് ആക്കിയെടുക്കണം. പിന്നെ ഈ ഉഷ്ണരോഗം എന്നുള്ളൊരു സംഭവം പലർക്കും, ഈ പെണ്ണുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഉള്ള ഉഷ്ണരോഗത്തിനൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ കുറുക്ക് ശരിയായിട്ടുണ്ട്, ഒരുവിധം തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷമാണ് ഇതിൻ്റെ കൂടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മിക്സ് ചെയ്യണത്. ഒരുവിധം തിക്കായിട്ട് വേണം നമ്മളത് മാറാൻ. ഏകദേശം ഈ 3 ഇരട്ടി വെള്ളം വറ്റി വരുമ്പോഴേക്കും അതിൻ്റെ വേവും കറക്റ്റായിരിക്കും, ഏകദേശം കുറുക്കിൻ്റെ ആ തിക്കും കറക്റ്റായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു കഴിക്കണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സവോള അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഉണക്കമുളക് വറുത്തത്, അച്ചാറ്, പിന്നെ നമ്മുടെ കൊണ്ടാട്ടം നമ്മൾ റിങ്സ് സ്റ്റാറൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച തൈര്. ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്കത് എങ്ങനെയാണ് മിക്സ് ചെയ്ത് കഴിക്കണം എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കമ്പ് നമ്മൾ കുറുക്കി വെച്ചത് ഒരുവിധം തണുത്തിട്ടുണ്ട്. തണുത്ത് നല്ല കട്ടിയായിട്ടുണ്ട് സംഭവം. കട്ടിയായിട്ടുണ്ട്, ഒരുവിധം നല്ലപോലെ കട്ടിയായിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കഴിക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് അവരുടെ തന്നെ നാട്ടിലൊരു സ്റ്റൈലിലുള്ള ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് ആദ്യം ഇത്തിരി സവോള ഇട്ട് കൊടുക്കുക. സവോള ഇടുക. അതിന് ശേഷം നമ്മുടെ കുറുക്കി വെച്ചിരിക്കുന്ന കമ്പ്
കൊണ്ടിടുക. അതിനുശേഷം ഉപ്പ് ചേർത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മൾ ഒരുവിധം നമുക്ക് കുടിക്കാൻ പാകത്തിനൊരു ഇത്തിരി വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുവിധം ഒരു വെള്ളം പോലെ നമുക്ക് കുടിക്കാൻ പാകത്തിന് ആക്കി വയ്ക്കുക. റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രീതി. അവിടെ തമിഴ്നാട്ടിൽ കിട്ടുന്ന രീതി എങ്ങനെയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇത് റിങ്സ് കഴിക്കാം, അല്ലെങ്കിൽ ടച്ചിങ് പോലെ ഇത് കഴിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ അച്ചാർ കഴിക്കാം. അതുപോലെ തന്നെ അവർ ഈ അമരപ്പയർ വറുത്ത് വെച്ച ഉണങ്ങി വറുത്ത് ഉണ്ടാവും അതിൻ്റെ കൂടെ. ഇതൊക്കെ ചേർത്തിട്ടാണ് അവർ തരുന്നത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ അപ്പം തന്നെ കുറുക്കി അപ്പം തന്നെ ഉണ്ടാക്കി തണുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു 1/4 മണിക്കൂറിനുള്ളിൽ തണുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കണം. പക്ഷേ ഇത് തന്നെ അവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിനെ കട്ടയായിട്ടിരിക്കുന്നതിനെ ചെറുതായിട്ട് ഉരുളകളാക്കിയിട്ട് ഒരു 3-4 ഉരുളകളാക്കി അത് ഒരു മൺകലത്തിലിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചു വയ്ക്കും. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പിറ്റേ ദിവസം രാവിലെ അതിനെ എടുത്തിട്ട് അത് ഇതുപോലെ മിക്സ് ചെയ്ത് കഴിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പഴങ്കഞ്ഞിയുടെ ആ സിസ്റ്റം തന്നെ, പഴങ്കഞ്ഞി കഴിക്കണ പോലെ തന്നെ അവർ അത് കഴിക്കാറുണ്ട്. അതാകുമ്പോൾ കുറച്ചും കൂടെ ശരീരം, പഴങ്കഞ്ഞി ആകുമ്പോൾ നമുക്കറിയാമല്ലോ, പഴങ്കഞ്ഞി ഒരു നല്ല ആരോഗ്യമുള്ള സാധനമാണ്. അതുപോലെ തന്നെ ഇതും ഒരു പഴങ്കഞ്ഞിയുടെ ലെവലിലേക്ക് മാറിക്കഴിയുമ്പോൾ ഇതിൻ്റെയും ടേസ്റ്റ് മാറും, ഗുണവും മാറും. അപ്പോൾ അങ്ങനെയും കഴിക്കാം. വേണമെങ്കിൽ നമ്മൾ എടുത്ത് ഇത് ഉരുളയാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന സാധനമാണ്. പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത് നമ്മുടെ ശരീരത്തിന് നല്ലൊരു സാധനമാണ്. കുട്ടികൾക്കും കൊടുക്കുക, എല്ലാവരും കഴിക്കുക, എല്ലാവരും ഉപയോഗിച്ച് നോക്കുക അത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.